വെൽക്കം ബാക്ക് ടു ത്രെഡ് ആൻഡ് ടംബിൾ. അപ്പൊ ഇന്ന് ബോൺഫയർ നൈറ്റ് ആണ്. ഈ ബോൺഫയർ നൈറ്റ് പറഞ്ഞ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഫയർ വർക്ക്സ് കാണാൻ പോവാണ്. പോവെന്ന് പറയുമ്പോ ദൂരത്തേക്കൊന്നും അല്ല കേട്ടോ പോവുക, ഇവിടെ തൊട്ടടുത്തുള്ള പാർക്കിൽ തന്നെയാണ്. നമ്മള് റൂമിലിരുന്ന് നോക്കിയാൽ തന്നെ കാണും, നല്ല ഹൈറ്റിൽ വരുന്നത് കാണും. ജസ്റ്റ് 2 മിനിറ്റ് മാത്രം നടക്കാനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കാണൽ തുടങ്ങി. ബോൺഫയറിന്റെ റീസൺ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചിരി വരും. ഒരു പഴഞ്ചൊല്ലില്ലേ, താൻ കുഴിച്ച വീൽ താൻ തന്നെ വീഴും, അതിൻ്റെ ഒരു എക്സാമ്പിളാണിത്. അപ്പം എന്താ, ഞാൻ ആ കഥ പറഞ്ഞിരുത്തേ. ഇവിടെ ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് ഈ ബ്രിട്ടീഷിൻ്റെ ഗവൺമെൻറ്റ്സ്, കിങ്സ് ഓരോന്നും ഇഷ്ടമല്ലായിരുന്നു. അവരെ കൊല്ലാനുള്ള ഒരു പ്ലാൻ ഇട്ട് വന്നു, അതായത് ഒരു മാസ്റ്റർ പ്ലാൻ. അയാൾ ഈ പാർലമെൻറ്റ് മീറ്റിങ്ങിൻ്റെ സ്ഥലത്ത് ഫുള്ള് ഗൺ പൗഡർ ഇട്ടു അതിൻ്റെ അടിയിൽ. അയാൾ ടണൽ കൂടി എന്തൊക്കെയാണ് കയറിയത്, അങ്ങോട്ട് എത്തിയത്. എന്നിട്ടൊരു മീറ്റിംഗ് ഉണ്ടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഒക്കെ സെറ്റ് ചെയ്ത് ഫയർക്ക് ഇടാൻ വേണ്ടി നിന്നപ്പോൾ എല്ലാ ഗവൺമെൻറ്റ്സും വന്ന് ഫയർക്ക് ഇടാൻ ആ ദിവസം പ്ലാനൊക്കെ ചെയ്ത് അയാൾ സെറ്റ് ചെയ്ത് ഫയർ ഓൺ ആക്കിയപ്പോൾ തന്നെ ചെറുതായിട്ട് അയാളെ മേത്താണ് എക്സ്പ്ലോഡ് ചെയ്തു. ചെറുതായിട്ട് തട്ടിയിട്ടുള്ളൂ, അപ്പത്തിന് അത് അയാളെ മേത്താണ് എക്സ്പ്ലോഡ് ചെയ്തത്. ഗവൺമെൻറ്റ്സിന് ഓർക്കൊന്നും പറ്റിയില്ല. ഇയാൾക്കാണ് പണി കിട്ടിയത്. ഇയാൾ അങ്ങനെയാണ് മരിച്ചത്. ഈ ബോൺഫയർ നൈറ്റ് ഇപ്പോൾ ഫോക്സ് നൈറ്റ് എന്നും ആയിട്ട് അറിയപ്പെടുന്നുണ്ട്. അന്നത്തെ ദിവസം ഓർക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ബോൺഫയർ നൈറ്റ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അവർ ഈ വലിയ തീയൊക്കെ കത്തിച്ച് മോസ്റ്റ് സ്ഥലത്തും അയാളെ ഫോട്ടോ പോലെ അത് കത്തിക്കലുണ്ട്. ഈ വലിയ ഫയർ ഇപ്പം നമ്മളെ മരം കത്തിച്ചുണ്ടാക്കുന്നതാണ്. ഇവിടെ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഓരോ പാലറ്റ് വന്ന് ഇറക്കി വെച്ചിരുന്നു. ഇതിനാണെന്ന് അറിയുമെങ്കിൽ ഞാൻ അപ്പം തന്നെ നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു. ഇതിനാണെന്ന് എനിക്ക് അറിയൂലായിരുന്നു. ഈ ഫയർ വർക്ക്സ് ഒരു 6 മണി ആയപ്പത്തിന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ 6:30ക്കാണ് പോയത്. ഇനിയിപ്പോൾ ഞാൻ 9:30 ആയി, ഇപ്പോഴും അത് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ ഫയർ വർക്ക്സിൻ്റെ സൗണ്ട് കേൾക്കാം. ചിലത് കാണുന്നുണ്ട് നല്ല ഉയർത്ത് പോകുന്നത്. ഇതിൽ നല്ല വലിയ ഹൈറ്റിൽ പോകുന്ന ഫയർ വർക്ക്സും ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ പോകുന്നതൊക്കെ ഞങ്ങൾക്ക് വീട്ടിൽ നിന്നും കാണാൻ പറ്റും. ഈ ഫയർ കത്തിക്കയ്യോളാണെന്നാണ് എനിക്ക് തോന്നണത് പരിപാടി. ഞാൻ പോയിന്ന് വരാനായപ്പോൾ ഓൾമോസ്റ്റ് കഴിയാനായിട്ടുള്ളൂ. കഴിഞ്ഞിട്ടില്ല, എന്നാൽ കുറച്ചായിട്ട് വന്നിരുന്നു. ഞാൻ 6:30ക്ക് പോയി 8 മണി വരെ അവിടെ നിന്നു. അപ്പം നമുക്ക് ഇനി കുറച്ച് ഫയർ വർക്ക്സ് കാണുമല്ലേ. മണി ആയപ്പത്തിന് എനിക്കൊക്കെ മടുത്ത് ഇരുന്നു. ഇപ്പാക്കും ഞാനിക്കും അതിൻ്റെ മുന്നേ തന്നെ മടുത്തു. ഞാനും ഉമ്മയും കുറച്ചു നേരം കൂടി അവിടെ നിന്ന് ഫയർ വർക്ക്സ് കണ്ടു. ഇസക്ക് റൂമിൽ നിന്ന് കണ്ടപ്പോഴൊക്കെ നല്ല ആവേശമായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പത്തിന് ആൾക്ക് സൗണ്ട് ഇതൊക്കെ പാടായപ്പോൾ കുറച്ച് ഹാർഡായിരുന്നു.
വലിയ ഫയറിൻ്റെ അടുത്ത് മാത്രമല്ല നമ്മൾ ഫയർ വർക്ക്സ് കത്തിക്കുന്നത്, വേറെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. 4 ഭാഗത്തും ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു. എവിടേക്കാ നോക്കണ്ടേന്ന് ചില സമയത്ത് കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പം ഇതാ നമുക്ക് ഫയറിന് ഒന്ന് കുറച്ച് എടുത്ത് പോയി നോക്കിയാലോ. ഇത്ര അടുത്തേക്കുള്ളൂട്ടോ പോകാൻ പറ്റുക. ഇവിടെ വരെ ഒരു ഒരു റെയിലിങ് പോലെ വെച്ചിട്ടുണ്ട് നമ്മൾ ഫയറിൻ്റെ തൊട്ടടുത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി. ഈ ഫയർ വർക്ക്സിൻ്റെ കുറിച്ചുള്ള ഡേഞ്ചേഴ്സ് അങ്ങനത്തെ സാധനത്തിൻ്റെ ഒക്കെ നോട്ടീസുകൾ അവിടെ ഉണ്ടായിരുന്നു നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫയർ വർക്ക്സ് നമ്മൾ തൊട്ടടുത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഡേഞ്ചർ ആവും അങ്ങനത്തതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ അതേപോലെ ഒരു ഫുഡ് കൗണ്ടറും ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഫുഡ് ഫ്രീ ആയിരുന്നു. ഇവിടെ ഫുഡ് കിട്ടുമ്പോൾ ഹലാലാണെന്നൊക്കെ ഉറപ്പിച്ചിട്ട് വേണ്ടേ, അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു വന്നു. അപ്പോൾ ഒരു ഫയർ വർക്കും കൂടി കണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കുറേ ഫയർ വർക്ക്സ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മടുക്കൂലേ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇവിടെ നല്ല ഫയർ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ലൈക്ക് ഒന്ന് അടിക്കുക. അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.